നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ ഡോക്ടർ അരുൺ ബി നായർ. എൻ്റെ കോളേജ് കാല സഹപാഠിയും പ്രശസ്ത ശിശുരോഗ വിദഗ്ധനുമായ ഡോക്ടർ മനോജ് മണി എനിക്ക് മാർക്ക് ട്വെയിൻ പണ്ട് സംസാരിച്ച ഒരു വീഡിയോ ഈയിടെ അയച്ചു തരികയുണ്ടായി. നിങ്ങളിൽ പലരും ആ വീഡിയോ കണ്ടിട്ടുണ്ടാവും. മാർക്ക് ട്വെയിൻ സംസാരിക്കുന്നത് ഒരു കുപ്പിക്കുള്ളിലേക്ക് രണ്ട് വ്യത്യസ്ത നിറമുള്ള ഉറുമ്പുകളെ നമ്മൾ ഇട്ടിട്ട് ആ കുപ്പി വെറുതെ മേശപ്പുറത്ത് വെച്ചാൽ എന്ത് സംഭവിക്കും? കറുത്ത നിറമുള്ള ഉറുമ്പുകളും ചുമന്ന നിറമുള്ള ഉറുമ്പുകളും ആ കുപ്പിക്കുള്ളിൽ പ്രത്യേകിച്ചൊന്നും സംഭവിക്കാത്തതുപോലെ പരസ്പരം സഹകരിച്ച് യാതൊരു ശല്യവുമില്ലാതെ അവരുടെ ജീവിതം തുടരും. എന്നാൽ ആ കുപ്പി എടുത്ത് നമ്മളാരെങ്കിലും ശക്തിയായിട്ടൊന്ന് കുലുക്കിയിട്ട് മേശപ്പുറത്ത് വെച്ച് കഴിഞ്ഞാൽ ആ വ്യത്യസ്ത നിറമുള്ള ഉറുമ്പുകൾ, കറുത്ത ഉറുമ്പുകളും ചുമന്ന ഉറുമ്പുകളും പരസ്പരം കൊല്ലാൻ തുടങ്ങും, വഴക്കടിക്കാൻ തുടങ്ങും, പരസ്പരം ഇല്ലായ്മ ചെയ്യാൻ. അപ്പോൾ ശാന്തമായ ഒരു അന്തരീക്ഷത്തിൽ വ്യത്യസ്ത കാഴ്ചപ്പാടുകളും വ്യത്യസ്ത സമീപനങ്ങളും ഉള്ള വ്യത്യസ്ത വർഗത്തിൽപ്പെട്ട രണ്ട് വിഭാഗം ജീവജാലങ്ങൾ ഇരിക്കുമ്പോൾ അവർക്ക് കുഴപ്പമൊന്നും പറ്റാറില്ല. പക്ഷേ ആ അന്തരീക്ഷത്തിന് എന്തെങ്കിലും ഒരു കാലുഷ്യം സംഭവിച്ചു കഴിഞ്ഞാൽ, ആ കുപ്പി ഒന്ന് കുലുക്കി എന്തോ അപകടം സംഭവിക്കാൻ പോകുന്നൊരു പ്രതീതി വരുമ്പോഴത്തേക്ക് രക്ഷപ്പെടാനുള്ളൊരു പരിശ്രമമാണ്. ആ രക്ഷപ്പെടാനുള്ള പരിശ്രമത്തിൻ്റെ ഇടയിൽ സ്വന്തം വർഗത്തിൽപ്പെട്ടവരല്ലാതെ മറ്റാരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അവരെ ഇല്ലായ്മ ചെയ്യാനായിട്ട് തോന്നുന്നുള്ളതാണ്. അപ്പോൾ ഉറുമ്പുകൾ മനസ്സിലാക്കാതെ പോകുന്നൊരു കാര്യം, വ്യത്യസ്ത നിറത്തിൽപ്പെട്ട ശത്രുക്കളെന്ന് തങ്ങൾ കരുതുന്ന ഉറുമ്പുകളല്ല അവിടെ യഥാർത്ഥ പ്രശ്നം. കാരണം ആ കുപ്പി കുലുക്കാതെ ഇരുന്ന സമയത്ത് ചുമന്ന ഉറുമ്പിനും കറുത്ത ഉറുമ്പിനും ഒരുമിച്ച് ജീവിക്കാൻ പ്രയാസമൊന്നുമില്ലായിരുന്നു. ആരോ ഒരാൾ വന്ന് ഈ കുപ്പി കുലുക്കിയപ്പോഴാണ് ഈ പരസ്പരം പോരടിക്കാനുള്ള പ്രവണത വന്നത്. അതുകൊണ്ട് തന്നെ ഈ കുപ്പി കുലുക്കിയ ആളാണ് അവിടെ പ്രതി, അല്ലാതെ വ്യത്യസ്ത നിറമുള്ള ഉറുമ്പുകളല്ല എന്നുള്ളതാണ്. ഈ ഒരു കാര്യം ഞാൻ ഇന്ന് ആലോചിക്കാൻ കാരണം, ഈ ഒരു ആഴ്ച സെപ്റ്റംബർ 4 മുതൽ 10 വരെയുള്ള ആഴ്ച ലോക ആത്മഹത്യാ പ്രതിരോധ വാരമായിട്ടാണ് ആചരിക്കപ്പെടുന്നത്. വേൾഡ് സൂയിസൈഡ് പ്രിവെൻഷൻ വീക്ക് ആണ്. സെപ്റ്റംബർ 10 ലോക ആത്മഹത്യാ പ്രതിരോധ ദിനമായി ആചരിക്കപ്പെടുന്നത്. 2003 മുതൽ ലോക ആത്മഹത്യാ പ്രതിരോധ ഫെഡറേഷനും ലോകാരോഗ്യ സംഘടനയും ലോക മാനസികാരോഗ്യ ഫെഡറേഷനും സംയുക്തമായി എല്ലാ വർഷവും സെപ്റ്റംബർ 10 ലോക ആത്മഹത്യാ പ്രതിരോധ ദിനമായിട്ട് ആചരിക്കുകയാണ്. ഓരോ വർഷവും അതാത് കാലത്തെ പ്രസക്തമായിട്ടുള്ള ഒരു സന്ദേശവാചകം സ്വീകരിക്കാറുണ്ട്. ഈ വർഷത്തെ സന്ദേശവാചകം ക്രിയേറ്റിംഗ് ഹോപ്പ് ത്രൂ ആക്ഷൻ, പ്രവർത്തനങ്ങളിലൂടെ പ്രത്യാശ സൃഷ്ടിക്കുക എന്നുള്ളതാണ്. നമ്മളിന്ന് ഈ വിഷയം സംസാരിക്കുമ്പോൾ ആത്മഹത്യകളുടെ ഓരോ വർഷത്തെയും ഇന്ത്യയിലെ കണക്ക് വെളിപ്പെടുത്തുന്ന ദേശീയ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ 2021 കണക്ക് പ്രസിദ്ധീകരിക്കപ്പെട്ടു കഴിഞ്ഞു. 164,033 പേരാണ് ഇന്ത്യയിൽ 2021 ആത്മഹത്യയിലൂടെ മരണം വരിച്ചിരിക്കുന്നത്. മുൻ വർഷത്തെ അപേക്ഷിച്ച് 7.2% ഒരു വർധനവാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇതോടൊപ്പം കേരളത്തിൻ്റെ കണക്കുകൾ നമ്മൾ നോക്കണം. ഇന്ത്യയുടെ മൊത്തം ആത്മഹത്യാ നിരക്ക് 100,000 ജനസംഖ്യയ്ക്ക് പ്രതിവർഷം 12 എന്ന തോതിലാണെങ്കിൽ, കേരളത്തിൽ 2021 100,000 ജനങ്ങളിൽ 26.9 പേര് ആത്മഹത്യ ചെയ്തു. ആത്മഹത്യാ നിരക്കിൻ്റെ കാര്യമെടുത്താൽ ഇന്ത്യയിൽ 4 സ്ഥാനത്താണ് കേരളം. കേരളവും തെലുങ്കാനയും 4 സ്ഥാനം പങ്കിടുകയാണ് എന്ന് പറയാം. ഇതൊരു ഒട്ടും സുഖകരമായൊരു കാര്യമല്ല. പ്രത്യേകിച്ച് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആത്മഹത്യ നടക്കുന്ന ജില്ല എന്ന് പറയുന്നത് കേരളത്തിലെ കൊല്ലം ജില്ലയാണ്. 100,000 ജനങ്ങളിൽ 43.9 പേരാണ് പ്രതിവർഷം കൊല്ലം ജില്ലയിൽ ആത്മഹത്യ ചെയ്യുന്നത്. ശ്രദ്ധിക്കേണ്ട ഒരു വസ്തുത തന്നെയാണ്. ഇതോടൊപ്പം കഴിഞ്ഞ വർഷം 2021 എത്ര വിദ്യാർത്ഥികൾ കേരളത്തിൽ ആത്മഹത്യ കീഴടങ്ങി, അല്ലെങ്കിൽ ഇന്ത്യയിൽ ആത്മഹത്യ കീഴടങ്ങി എന്നുള്ളതും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കണക്കാണ്. 13,000+ വിദ്യാർത്ഥികളാണ് 2021 ഇന്ത്യയിൽ ആത്മഹത്യയിലൂടെ മരണം വരിച്ചത്. ഇതിൻ്റെ ഒരു 15 വിദ്യാർത്ഥികൾ ആത്മഹത്യാ ശ്രമം നടത്തി പരാജയപ്പെട്ടിട്ടുണ്ടാകാം. അതായത് ഒരു 200,000 ആത്മഹത്യാ ശ്രമങ്ങൾ വിദ്യാർത്ഥികളുടെ ഇടയിലുണ്ടാകും. അതിൽ 13,000 പേര് ആത്മഹത്യയിലൂടെ മരണത്തിന് കീഴടങ്ങിച്ചു. ഇതും വളരെ ഗൗരവമായിട്ട് എടുക്കേണ്ട ഒരു കാര്യമാണ്. കാരണം വിദ്യാർത്ഥികളെന്ന് പറയുന്നത് ഏതൊരു രാഷ്ട്രത്തിൻ്റെയും ഏതൊരു സംസ്ഥാനത്തിൻ്റെയും ഏതൊരു ദേശത്തിൻ്റെയും ഭാവിയാണ്. ഈ വിദ്യാർത്ഥികളാണ് വളർന്നു വന്നതിന് ശേഷം ആ രാഷ്ട്രത്തിൻ്റെയും ലോകത്തിൻ്റെയും തന്നെ ഭാവി നിർണ്ണയിക്കേണ്ടത്.
ഈ വിദ്യാർത്ഥികൾ വളർന്നു വന്ന് ചിലരെങ്കിലും ആ രാജ്യം ഭരിക്കുന്നവരായി മാറും, ബ്യൂറോക്രാറ്റുകളായി മാറും, ഡോക്ടർമാരായി മാറും, എൻജിനീയർമാരായി മാറും, അഭിഭാഷകരായി മാറും, മറ്റ് വ്യത്യസ്ത തരം തൊഴിലുകൾ ചെയ്യുന്നവരായി മാറും. ആ ലോകത്തിൻ്റെ ഭാവി തന്നെ ഒരുപക്ഷെ ഈ വിദ്യാർത്ഥികൾ ആയിരിക്കും നിർണയിക്കുക. ഇവരിൽ ചിലരെങ്കിലും ലോകത്തിൻ്റെ ഗതി തന്നെ മാറ്റിമറിക്കുന്ന ചില കണ്ടെത്തലുകൾ നടത്തിയെന്നിരിക്കും, ശാസ്ത്രീയമായ കണ്ടെത്തലുകൾ നടത്തിയെന്നിരിക്കും, നോബൽ സമ്മാനം വാങ്ങിയെന്നിരിക്കും. അങ്ങനെ മനുഷ്യരാശിയുടെ ഗതി തന്നെ മാറ്റിമറിക്കാൻ കഴിവുള്ള 13,000 വിദ്യാർത്ഥികളാണ് കഴിഞ്ഞ വർഷം ആത്മഹത്യയിലൂടെ മരണം വരിച്ചത് എന്നുള്ളത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇതുമായി ബന്ധപ്പെട്ട് ആലോചിക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പ്രത്യേകിച്ച് വിദ്യാർത്ഥികളുടെ ഇടയിൽ ഈ ആത്മഹത്യകൾ ഇങ്ങനെ കൂടി നിൽക്കുന്ന ഒരു സാഹചര്യം, വിദ്യാർത്ഥി ആത്മഹത്യകളുടെ കാരണങ്ങൾ നമ്മൾ ആലോചിച്ചു കഴിഞ്ഞാൽ ഒരുപാട് സംഗതികൾ വ്യക്തമാണ്. ഒന്ന്, അവരുടെ അക്കാദമികമായിട്ടുള്ള സമ്മർദ്ദമാണ്. കാരണം കുട്ടികൾ ഒരു ഹൈസ്കൂളിലേക്ക് എത്തുമ്പോൾ മാതാപിതാക്കൾ അവരുടെ പ്രതീക്ഷകളുടെ ഭാരം ഈ കുട്ടികളുടെ മേൽ അടിച്ചേൽപ്പിക്കാൻ തുടങ്ങി. അവർ പഠിക്കണം, അവർ ഡോക്ടറാകണം, എഞ്ചിനീയറാകണം, IIT പ്രവേശനം നേടണം, ഇങ്ങനെ വിവിധ തരം കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളുടെയും മറ്റും സഹായത്തോടുകൂടി തങ്ങൾ കണ്ട സ്വപ്നങ്ങൾ തങ്ങളുടെ മക്കളിലൂടെ സഫലീകരിക്കാൻ വേണ്ടിയിട്ട് മാതാപിതാക്കളുടെ വിഷമം, കടുത്ത മത്സരത്തിൽ അധിഷ്ഠിതമായ ഒരു ജീവിത സാഹചര്യം, സ്വാഭാവികമായും ചില കുട്ടികളെങ്കിലും തളർന്നു പോകാനുള്ളൊരു സാധ്യതയാണ്. തങ്ങളുടെ പ്രതീക്ഷകൾക്കൊത്ത്, മാതാപിതാക്കളുടെ പ്രതീക്ഷകൾക്കൊത്ത്, സമൂഹത്തിൻ്റെ പ്രതീക്ഷകൾക്കൊത്ത് ഉയരാൻ കഴിയുന്നില്ല എന്ന് തോന്നുമ്പോൾ ജീവിതം അവസാനിപ്പിക്കാൻ ചിലത്തെങ്കിലും തോന്നും. കൗമാരമെന്ന് പറയുന്ന പ്രായം തന്നെ ഒരുപാട് ശാരീരിക ഹോർമോണൽ സവിശേഷതകൾ കൊണ്ട് വൈകാരിക അസ്ഥിരതയുടെ ഒരു കാലമാണ്. പലതരം അനാരോഗ്യകരമായ പരീക്ഷണങ്ങൾക്ക് കുട്ടികൾ ഈ ഘട്ടത്തിൽ പോകാൻ സാധ്യതയുണ്ട്. മയക്കുമരുന്നുകളുടെ പരീക്ഷണങ്ങൾ, അനാരോഗ്യകരമായ ലൈംഗിക പരീക്ഷണങ്ങൾ, വ്യക്തിബന്ധങ്ങളിലുള്ള വിഷയങ്ങൾ, പലതരത്തിലുള്ള പ്രശ്നങ്ങൾ, ഇതും പലപ്പോഴും ആത്മഹത്യകൾക്ക് വഴി തെളിക്കാം. കൗമാരപ്രായക്കാരിലെ ഡിപ്രഷൻ അല്ലെങ്കിൽ വിഷാദരോഗം, അതിൻ്റെ തോത് കൂടി വരും. ചികിത്സ എടുക്കപ്പെടാതെ പോകുന്ന വിഷാദരോഗം പലപ്പോഴും ആത്മഹത്യയിലേക്ക് വഴി തെളിക്കുമെന്ന് നമുക്കറിയാം. ഇങ്ങനെ ഒട്ടേറെ വിഷയങ്ങൾ ഈ വിദ്യാർത്ഥികളെ ഇന്ന് വേട്ടയാടിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. ഒരു മനുഷ്യൻ്റെ ആയുസ് വർദ്ധിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങൾ എന്തൊക്കെയാണ് എന്ന് ലോകവ്യാപകമായി ഒരുപാട് ഗവേഷണ പഠനങ്ങൾ നടന്നു കഴിഞ്ഞു. ഇതിലെല്ലാം ഒരു വ്യക്തിയുടെ ആയുസ് ഏറ്റവും കൂടുതൽ വർദ്ധിപ്പിക്കുന്ന ഘടകമായിട്ട് തെളിയിക്കപ്പെട്ടിട്ടുള്ളത് കുട്ടിക്കാലത്തെയും കൗമാരപ്രായത്തിലെയും വ്യക്തിബന്ധങ്ങളുടെ ഗുണനിലവാരമാണ്. ഊഷ്മളമായ വൈകാരിക ബന്ധങ്ങൾ, സൗഹൃദങ്ങൾ, മാതാപിതാക്കളുമായിട്ടുള്ള ബന്ധങ്ങൾ, സുഹൃത്തുക്കളുമായിട്ടുള്ള ബന്ധം, ആരോഗ്യകരമായ അത്തരം ബന്ധങ്ങളുള്ളവർ ദീർഘകാലം ജീവിച്ചിരിക്കും. അവർ സ്വന്തം ജീവിതം ഇല്ലാതാക്കാൻ പറ്റുന്ന ശീലങ്ങളിലേക്ക് പോകാൻ സാധ്യത കുറവാണ്. അവർ ലഹരിക്ക് അടിമപ്പെടാൻ സാധ്യത കുറവാണ്. ആത്മഹത്യ ചെയ്യാൻ സാധ്യത കുറവാണ്. ഡിജിറ്റൽ ലോകത്തിലേക്ക് ചുരുങ്ങിപ്പോയിരിക്കുന്ന വിദ്യാർത്ഥികൾ, പ്രത്യേകിച്ച് ഈ ലോക്ക്ഡൗണൊക്കെ തുടങ്ങി ഒരു 2 കൊല്ലം സ്കൂളിലും കോളേജിലും ഒന്നും പോകാൻ കഴിയാതെ പോയ കുട്ടികൾ ഡിജിറ്റൽ ലോകത്തിലേക്ക് ചുരുങ്ങുന്നൊരു കാലഘട്ടമുണ്ടായി. ഈ ഡിജിറ്റൽ ലോകത്തിൽ നിന്ന് കുട്ടികളെ പുറം ലോകത്തേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് മുതിർന്ന തലമുറയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി. വീണ്ടും ഓഫ്ലൈൻ വിദ്യാഭ്യാസമൊക്കെ ആരംഭിച്ചു, വീണ്ടും മത്സരത്തിൻ്റെ അന്തരീക്ഷത്തിലേക്ക് കുട്ടികൾ പോവുകയാണ്. ഈ തീവ്രമായ മത്സരത്തിൻ്റെ അന്തരീക്ഷത്തിനിടയിൽ എപ്പോഴെങ്കിലുമൊക്കെ കുട്ടികളെ ലോകത്തേക്ക് കൊണ്ടുവരിക, സുഹൃത്തുക്കളുമായിട്ട് ഇടപെടാൻ പ്രേരിപ്പിക്കുക, ബന്ധുക്കളുമായിട്ട് ഇടപെടാൻ പ്രേരിപ്പിക്കുക, വിവാഹങ്ങൾക്കും അത്തരം സാമൂഹ്യ ചടങ്ങുകൾക്കുമൊക്കെ പങ്കെടുക്കാൻ പ്രേരിപ്പിക്കുക, അവിടെ ബന്ധുക്കളുമായും സുഹൃത്തുക്കളുമായും കുടുംബ സുഹൃത്തുക്കളുമായും ഒക്കെ ഒന്ന് കണ്ട് അവരുമായിട്ടൊക്കെ ഒരു ഊഷ്മളമായ ബന്ധം വികസിപ്പിക്കാൻ പ്രേരിപ്പിക്കുക. അങ്ങനെ നല്ല സാമൂഹ്യ ജീവികളായി മാറാൻ കുട്ടികളെ, വിദ്യാർത്ഥികളെ നമുക്ക് പ്രേരിപ്പിക്കാം. അങ്ങനെ വന്നാൽ, എന്തെങ്കിലും ഒരു മാനസിക സമ്മർദ്ദം ഉണ്ടാകുന്ന സാഹചര്യം ജീവിതത്തിൽ വന്നാൽ പോലും അതിനെ മറികടക്കാൻ സുഹൃത്തുക്കളുടെ, ബന്ധുക്കളുടെ സഹായം തേടാൻ കുട്ടികൾക്ക് കഴിയും. സ്വന്തം മനസ്സ് കൈവിട്ടു പോകുന്നൊരു നിമിഷത്തിൽ നമുക്ക് ആശ്രയിക്കാവുന്ന വ്യക്തികൾ ലോകത്തിലുണ്ട് എന്ന തിരിച്ചറിവ് അവരെ ആശ്രയിക്കാൻ പ്രേരിപ്പിക്കും. ആ ഒരു ആശയവിനിമയം, ഒരു 5 മിനിറ്റ് നേരം നമ്മളെ മനസ്സിലാക്കുന്ന ഏതെങ്കിലും ഒരു വ്യക്തിയോട് മനസ്സ് തുറക്കുന്നത് പോലും മനസ്സിനൊരു ആശ്വാസം നൽകും, ജീവിതം അവസാനിപ്പിക്കാനുള്ള ഒരു പ്രേരണ ഇല്ലാതെയാണ്. പാശ്ചാത്യ ലോകത്ത് നടന്ന ഒരു സംഭവം വർഷങ്ങൾക്ക് മുൻപ് വായിക്കാനിടയായ 2 സംഭവങ്ങൾ, അതിലൊന്നാമത്തേത് 2013 ഒരു 12 വയസ്സുള്ളൊരു കുട്ടി സ്കൂളിലും ഓൺലൈനായിട്ടുമൊക്കെ ഒരുപാട് പേർ, സമപ്രായക്കാർ, മുതിർന്ന പ്രായത്തിലുള്ള കുട്ടികൾ ശല്യപ്പെടുത്തുന്നത് കൊണ്ട് സഹികെട്ട് 2013 തൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഒരു പോസ്റ്റ് ഇട്ടു. സ്വന്തം കൈമുറിച്ച ഒരു പടമിട്ടിട്ട്, ഞാൻ ജനിച്ച ദിവസമായ മാർച്ച് 13 ഞാൻ ജീവിതം അവസാനിപ്പിക്കാൻ പോകുന്നു എന്ന ഒരു പോസ്റ്റ്.
ഈ പോസ്റ്റ് കണ്ട ആ രാജ്യത്തെ ആത്മഹത്യാ പ്രതിരോധ സംവിധാനങ്ങൾ ഉണർന്ന് പ്രവർത്തിച്ചു. അവർ ഈ കുട്ടിയെ കണ്ടെത്തി, കുട്ടിക്ക് കൗൺസിലിങ്ങും മാനസികാരോഗ്യ വിദഗ്ധൻ്റെ സേവനവും ചികിത്സയും ഒക്കെ നൽകി വിഷാദരോഗത്തിന് അടിമയേറുന്ന കുട്ടിയെ ചികിത്സയിലൂടെ രക്ഷപ്പെടുത്തി. അതിനേക്കാൾ മനോഹരമായൊരു കാര്യം, ഒരുപാട് ആളുകൾ ഈ ഇൻസ്റ്റാഗ്രാം പോസ്റ്റ് കണ്ടിട്ട് ഈ കുട്ടിക്ക് നേരിട്ട് സന്ദേശങ്ങൾ അയച്ചു. നീ എത്ര നല്ല ഒരു കുട്ടിയാണ്, നിന്നെ ഞങ്ങൾ എന്തുമാത്രം സ്നേഹിക്കുന്നു, നീ ഒരിക്കലും ജീവിതം അവസാനിപ്പിക്കരുത്, ഞങ്ങൾ നിന്റെ കൂടെയുണ്ട്, ഞങ്ങൾക്ക് നീ ഇല്ലാതെയായാൽ വിഷമമാകും, നീ ഏറ്റവും നല്ലൊരു കുട്ടിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് 7000 ആളുകൾ ആ കുട്ടിക്ക് സന്ദേശം അയച്ചു. കുട്ടി പറയുന്നത് തനിക്ക് ലഭിച്ച ചികിത്സയെക്കാളൊക്കെ മനസ്സിന് സന്തോഷം നൽകിയത് ഈ ആളുകളുടെ ഈ സന്ദേശമായിരുന്നു. ഇത്രയധികം ആളുകൾ എന്നെ ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത ആളുകൾ എന്നെ ഇഷ്ടപ്പെടുന്നു, ഞാൻ ജീവിച്ചിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നു, എന്നെ സ്നേഹിക്കുന്നു എന്ന് മനസ്സിലായ ആ മുഹൂർത്തമാണ് ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നത് തോന്നിയത്. മറ്റൊരു വിദേശ രാജ്യത്ത് നടന്നൊരു സംഭവം, പ്രണയബന്ധത്തിലായിരുന്ന 2 ഒരു ചെറിയ പട്ടിക്കുട്ടിയെ വാങ്ങി വളർത്താൻ തീരുമാനിച്ചു. വീട് കൂട്ടി പുറത്തൊക്കെ പോകുമ്പോൾ ഈ പട്ടിക്കുട്ടി വീട് സംരക്ഷിച്ചുകൊള്ളും എന്നൊക്കെ കരുതിയാണ് അവരങ്ങനെ ചെയ്യുന്നത്. ഈ പട്ടിയെ വാങ്ങി 1 കഴിഞ്ഞപ്പോഴേക്കും ഇവർ തമ്മിൽ വേർപിരിഞ്ഞു. കാമുകി ആ ബന്ധം ഉപേക്ഷിച്ചു പോയി. കാമുകൻ തീവ്രമായ വിഷാദത്തിലേക്ക് പോയി. ഒരു ദിവസം രാത്രി ആത്മഹത്യ ചെയ്യാൻ ആ കാമുകൻ തീരുമാനിക്കുകയാണ്. സ്വന്തം വീട്ടിൽ നിന്ന് അധികം ദൂരെയല്ലാത്തൊരു കടൽ തീരത്തേക്ക് ഈ പട്ടിയെയും കൊണ്ട് കാമുകൻ പോയി. പട്ടിയോട് പറഞ്ഞു, എനിക്ക് നീ മാത്രമേ ഇനിയുള്ളൂ, മറ്റാരുമില്ല, എൻ്റെ കാമുകി എന്നെ ഉപേക്ഷിച്ചു പോയി, അവൾക്ക് എന്നെ വേണ്ട, ഈ ലോകത്തിൽ ആർക്കും എന്നെ വേണ്ട, അതുകൊണ്ട് ഞാൻ ജീവൻ അവസാനിപ്പിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ പട്ടിയോട് യാത്ര പറഞ്ഞിട്ട് ആ കടലിലേക്ക് ഇറങ്ങി നടക്കാൻ പോയി. ആ പട്ടിക്ക് എന്തോ തോന്നി, എന്തോ ഒരു പന്തികെട്ട് തോന്നി. പട്ടി പുറകെ ഓടി ആ യജമാനൻ്റെ പാൻറിൽ കടിച്ചു വലിച്ച് ഇങ്ങനെ കരയിലേക്ക് ഇങ്ങനെ വലിച്ചു വലിച്ചു കൊണ്ടുപോയി. കടലിലേക്ക് പോകാൻ ആ ചെറുപ്പക്കാരൻ ശ്രമം നടത്തുന്നതനുസരിച്ച് ഈ പട്ടി അയാളുടെ പാൻറിൽ കടിച്ചു വലിച്ച് കരയിലേക്ക് തിരിച്ച് വലിച്ചു കൊണ്ടുപോകും. അവസാനം ആ പട്ടിയുടെ സ്നേഹത്തിൻ്റെ മുൻപിൽ കീഴടങ്ങിക്കൊണ്ട് ആ ചെറുപ്പക്കാരൻ കരയിലേക്ക് തിരിച്ചു വന്നു. ആത്മഹത്യ ചെയ്യാനുള്ള താല്പര്യം ഉപേക്ഷിച്ചു. താൻ വളർത്തിയ പട്ടിക്ക് തന്നോട് സ്നേഹമുണ്ട്, ആ പട്ടിക്ക് വിഷമമാവും താൻ മരിച്ചു പോയാൽ, ആ പട്ടിയെ നോക്കാൻ ആരുമില്ലാതെ ആയിപ്പോകും എന്നൊക്കെ കരുതി മരിക്കാനുള്ള പരിശ്രമം ഉപേക്ഷിച്ചു. 6 ശേഷം ഈ പട്ടിയും ഈ ചെറുപ്പക്കാരനും ഒരുമിച്ച് ആ വീട്ടിൽ താമസിക്കുന്നു. ചെറുപ്പക്കാരൻ ഒരു ജോലിയിലേക്ക് കയറി നല്ല രീതിയിൽ ആ ജോലിയിൽ മുന്നോട്ട് പോയി. അദ്ദേഹത്തിൻ്റെ വിഷമങ്ങളൊക്കെ മാറി സന്തോഷത്തോടെ പോയി. ഈ പട്ടിക്ക് 6 ശേഷം കടുത്ത ഒരു രോഗം ബാധിച്ചു. സന്ധികൾക്ക് നീർക്കെട്ട് വരുന്ന, വളരെ വേദന വരുന്ന ഒരു അവസ്ഥ. പട്ടിക്ക് ഓടാനോ നടക്കാനോ ഒന്നും പറ്റുന്നില്ല. പട്ടി ഇങ്ങനെ വിഷമിച്ചിരുന്ന് നിലവിളിച്ച് കരയുമ്പോൾ തൻ്റെ ജീവൻ രക്ഷിച്ച ആ പട്ടിയെ ആ യജമാനൻ പൊന്നുപോലെ. ആ പട്ടിയെ എടുത്തുകൊണ്ട് ഡോക്ടർ എടുത്ത് കൊണ്ടുപോയി. തൻ്റെ ശമ്പളത്തിൽ നിന്ന് വലിയൊരു തുക പട്ടിയുടെ ചികിത്സയ്ക്ക് വേണ്ടി ചെലവഴിച്ചു. പട്ടിക്ക് ആവശ്യമായ മരുന്നുകളൊക്കെ വാങ്ങി നൽകി. എന്നിട്ടും ആ വേദന മാറുന്നില്ല എന്ന് കണ്ട് താൻ മരിക്കാൻ പോയ ആ കടൽ തീരത്തേക്ക് ആ പട്ടിയെ കൊണ്ട് എന്നും വൈകുന്നേരം പോയി. 1.5 ആ കടൽ തീരത്തിരുത്തി പട്ടിക്ക് കാറ്റൊക്കെ കൊള്ളാനുള്ളൊരു അവസരം കൊടുത്തു. ആ കാറ്റ് കൊള്ളുമ്പോൾ പട്ടിയുടെ വേദന കുറച്ച് കുറഞ്ഞ് പട്ടി കരച്ചിലൊക്കെ നിർത്തി സന്തോഷത്തോടെ യജമാനൻ്റെ ശരീരത്തിലേക്ക് ചേർന്ന് ഇരിക്കുമായിരുന്നു. അങ്ങനെ ഒരുമിച്ചിരുന്ന് കുറെ പടങ്ങളൊക്കെ എടുത്ത് ആ പടങ്ങളൊക്കെ സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ പോസ്റ്റ് ചെയ്ത് എൻ്റെ ജീവൻ രക്ഷിച്ച എൻ്റെ സുഹൃത്തിന് വേണ്ടി ഞാൻ എൻ്റെ ജീവിതത്തിൻ്റെ കുറച്ച് സമയം ചെലവഴിക്കുന്നു എന്ന ചില ടാഗ് ലൈനുകളൊക്കെ ഇട്ട് സാമൂഹ്യ മാധ്യമങ്ങളിലെ ചിത്രങ്ങൾ വൈറലായി മാറി. കുറച്ച് നാൾ കൂടെ അവർ ഒരുമിച്ച് ജീവിച്ചു. പക്ഷേ പട്ടി 6 മരണത്തിന് കീഴടങ്ങി. പക്ഷേ 6 യജമാനൻ തൻ്റെ ജീവൻ രക്ഷിച്ച പട്ടിക്ക് യഥേഷ്ടം സ്നേഹം വാരിക്കോരി കൊടുത്തു. ആ ചിത്രങ്ങളൊക്കെ സാമൂഹ്യ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യും. ഒരുപാട് ആളുകൾ ഇതിനെക്കുറിച്ച് അറിഞ്ഞു. അവരിൽ പലരും ഇവരുമായിട്ട് ആശയവിനിമയം പുലർത്തി. പട്ടിക്ക് ആവശ്യമായ ചികിത്സകളും അതിനുള്ള സൗകര്യങ്ങളും ഒക്കെ പലരും ചെയ്തു കൊടുത്തു. പട്ടി എന്നിട്ടും 6 കഴിഞ്ഞ് മരണപ്പെട്ടു. പക്ഷേ എങ്കിലും 6 കഴിഞ്ഞ് മരണപ്പെട്ടപ്പോൾ ആ യജമാനൻ പറഞ്ഞു, ജീവിതത്തിൽ എന്തോ ഒന്ന് നല്ലത് ചെയ്തതായിട്ട് എൻ്റെ ജീവൻ രക്ഷിച്ച എൻ്റെ സുഹൃത്ത് അതൊരു മനുഷ്യനല്ല എന്ന് ഓർക്കണം. അവന് വേദന വന്നപ്പോൾ, അവന് വിഷമം വന്നപ്പോൾ അവന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റിയല്ലോ, ജീവിതം കൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടായിരുന്നു. ഒരുപക്ഷെ ഈ ഒരു കാര്യമാണ് നമ്മൾ ഈ ആത്മഹത്യാ പ്രതിരോധ ദിനത്തിൽ ഓർക്കേണ്ടത്. നമുക്ക് ചുറ്റുമുള്ള മനുഷ്യരോ മനുഷ്യരല്ലാത്തതോ ആയ ഒരുപാട് ജീവജാലങ്ങളുണ്ട്. ഇവരിൽ പലരും നമ്മളെ സഹായിച്ചിട്ടുണ്ട്.
അവരുടെ വേദനകൾക്ക് നേരെ കണ്ണു തുറന്നു വയ്ക്കുക. അവർക്ക് നമുക്ക് നമ്മുടെ ആവശ്യം വരുന്നു എന്ന് തോന്നുന്ന സമയത്ത് അവരെ സഹായിക്കുക, അവരോടൊപ്പം നിൽക്കുക, അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും ചെറിയൊരു മാറ്റം വരുത്താൻ നമ്മളാൽ കഴിയുന്ന വിധം ശ്രമിക്കുക. അങ്ങനെ സ്വന്തം ജീവിതം ധന്യമാക്കുക. നന്ദി, നമസ്കാരം.